പറയാൻ പോകുന്നത് എന്തെന്നറിയോ, നമ്മൾ മീഷോ ഹോളാണ് ഗൈസ് നോക്കാൻ വേണ്ടിട്ട് പോകുന്നത്. മീഷോ ഹോള് എല്ലാവർക്കും ഇഷ്ടമാണെന്നറിയാം, ബിക്കോസ് മീഷോ ഈസ് സോ അഫോർഡബിൾ. സോ നമുക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള പൈസയിൽ, അല്ലെങ്കിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന പൈസയിൽ മീഷോയിൽ ഒരുപാട് പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. സോ അതുകൊണ്ടാണ് നമ്മൾ മീഷോ ഹോള് ചെയ്യാൻ വേണ്ടിട്ട് പോകുന്നത്. സോ പോണതിന് മുമ്പ് മുഹക്കുരുള്ളവർക്ക് വർക്കാവുന്ന മൂന്ന് പ്രോഡക്റ്റ്സ് ആണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. മുഹക്കുരുള്ളവർക്ക് മാത്രമല്ല, അല്ലാതെ വർക്കാവുന്ന പ്രോഡക്റ്റ് ആണ്. സീരിയസ്ലി ഞാൻ എൻ്റെ ഒരു ആക്നെ, ലൈക്ക് നിങ്ങൾക്ക് ഇപ്പം എൻ്റെ ഫേസ് കണ്ടേ അറിയാം, എൻ്റെ ഫേസിൽ മേക്കപ്പ് ഉണ്ട്, ബി ബി ക്രീം ഇട്ടുണ്ട്, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് വലിയ കുരുക്കളോ അങ്ങനെയുള്ള ഇവിടെ ഒരു കുരു മാത്രമേ ഉള്ളൂ. അല്ലാതെ എൻ്റെ ഫേസിൽ വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ല. ഡാർക്ക് സ്പോട്സ് കുറഞ്ഞു വരുന്നുണ്ട്, കുരു പോയിട്ടുണ്ട്. അപ്പം അതെങ്ങനെയാണ് പോയെന്നുള്ള ഒരു സ്കിൻ കെയർ ജേർണി വീഡിയോ ഉടനെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് ആ സ്കിൻ കെയർ ജേർണിയിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. നമുക്ക് നേരെ അവിടെ പോവാം. സോ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് ഫേസ് വാഷിൽ നിന്നാണ്. ഫേസ് വാഷ് എന്ന് പറയുന്നത് ദ ഡെമാക്കോ 1% സാലിസിലിക് ആസിഡ് ജെൽ ഡെയിലി ഫേസ് വാഷ് ആണ്. ആക്റ്റീവ് ആയിട്ടുള്ള ആക്നെ ഉള്ളവർക്ക് സീരിയസ്ലി ഞാൻ ഭയങ്കരമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്. ഇത് യൂസ് ചെയ്യാതെ ഒരു റിവ്യൂ പറയുന്നതല്ല, യൂസ് ചെയ്യുന്ന തെളിവ് സഹിതം ഞാൻ എൻ്റെ ആക്നെ ജേർണിയിൽ കാണിച്ചു തരുന്നതാണ്. എൻ്റെ സെക്കൻഡ് ബോട്ടിലാണ്. സൂപ്പർവായിട്ട് നന്നായിട്ട് വർക്കാവുന്ന ഒന്നാണ്. ആൻഡ് ഇതിനകത്ത് മെയിനായിട്ട് ഇൻഗ്രീഡിയൻറ്റ് വരുന്ന സാലിസിലിക് ആസിഡ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേ സാലിസിലിക് ആയിട്ട് ആക്നെ കുറയ്ക്കുകയാണ്, നമ്മുടെ ഗ്ലോഗ് ആൻഡ് ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ സ്കിൻ ഡാമേജ് പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇതിനകത്ത് വിച്ച് ഹെയ്സൽ ഉണ്ട്, അത് നമ്മുടെ പോർസ് എക്സ്ഫോളിയേറ്റ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ എടുത്ത് കളയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇത് നന്നായിട്ട് വർക്കാവുന്ന ഒന്നാണ്, എസ്പെഷ്യലി ഫോർ ആക്നെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ബെറ്റർ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. പിന്നെ സാലിസിലിക് ആസിഡ് എന്ന് പറഞ്ഞാൽ ഒരു ബി എച്ച് ആണ്, ദാറ്റ് മീൻസ് ബീറ്റ ഹൈഡ്രോക്സി ആസിഡ്. ആൻഡ് ഇത് നമ്മുടെ ലാർജർ പോർസ് ടാർഗറ്റ് ചെയ്യും, ഓൾസോ ബ്ലാക്ക് ഹെഡ്സ് ബ്രേക്ക് ലൈക്ക് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ബ്രേക്ക് ഔട്ട്സ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ക്ലോഗ് പോർസ് അതായത് നമ്മുടെ പോർസ് ക്ലോഗ് ആയിട്ടില്ല, എന്തെങ്കിലും കയറി അടഞ്ഞിരിക്കുക, അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ആൻഡ് ഓൾസോ നമ്മുടെ സ്കിന്നിന് കുറച്ചുകൂടെ ഹെൽത്തി ആൻഡ് ക്ലിയർ ആക്കി വയ്ക്കാൻ വേണ്ടി എല്ലാ സൂപ്പർ ഡൂപ്പർ ആയിട്ടുള്ള ഫേസ് വാഷ് ആണ് ഗൈസ്. ഇത് മസ്റ്റ് ട്രൈ. നമ്മൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ സാലിസിലിക് ആസിഡ് ലൈക്ക് മുഹക്കുരുവിന് ഏറ്റവും കൂടുതൽ വർക്കാവുന്ന ഒരു സിറാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ദ ഡെമാക്കോ 2% സാലിസിലിക് ആസിഡ് ഫേസ് സീറം, സാലിസിലിക് ആസിഡ് വിച്ച് ഹേസൽ ആൻഡ് വില്ലോ ബാക്ക് ഉണ്ട്. ആൻഡ് ആക്റ്റീവ് ആക്നെക്ക് അടിപൊളിയാണ്. 2-3 ഡ്രോപ്സ് ഫേസിലും നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുക. എമും പി എമ്മും നിങ്ങൾക്ക് ഒരുപോലെ യൂസ് ചെയ്യാം, ഒരു ഇഷ്യൂ ഇല്ല. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് ഒരു സൺസ്ക്രീൻ വെച്ച് ഫോളോ അപ്പ് ചെയ്യാനുള്ള ഒരു മസ്റ്റ് ആവായിട്ടുള്ള കാര്യമാണ്. സോ സൺസ്ക്രീൻ നമ്മൾ എന്താ ഇപ്പോൾ പറയുക, സൺസ്ക്രീൻ നമ്മൾ ബ്രോഡ് സ്പെക്ട്രം ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. ആൻഡ് എൻ്റെ എക്കാലത്തെയും ഫേവറേറ്റ്സുകളിൽ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള സൺസ്ക്രീനാണ് ഈ ഒരു ദ ഡെമാക്കോടെ 1% ഹൈറലോണിക് സൺസ്ക്രീൻ അക്വാ ജെൽ SPF 50 PA++++. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സണ്ണിൽ നിന്ന് മാത്രമുള്ള ബ്ലൂ ലൈറ്റ് പ്രൊട്ടക്ഷൻ, അതായത് നമുക്ക് ഇലക്ട്രോണിക് ഡിവൈസിൽ നിന്ന് എജക്ട് ചെയ്യുന്ന ബ്ലൂ ലൈറ്റിൽ നിന്ന് നമ്മുടെ സ്കിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. സീരിയസ്ലി ഞാൻ വീഡിയോ എടുക്കുക, എനിക്ക് മുമ്പ് അറിയത്തില്ലായിരുന്നു കേട്ടോ അതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. പക്ഷേ ബ്ലൂ ലൈറ്റ് നമുക്ക് സ്കിന്ന് ഡാമേജ് ആവുന്ന പിന്നെയാണ് അറിഞ്ഞത്. അപ്പം ഞാൻ ഇപ്പോൾ എന്താ വീഡിയോ എടുക്കുമ്പോഴായാലും നമ്മൾ ഈ ലൈറ്റിൻ്റെ അടിയിൽ ഇരിക്കുമ്പോഴായാലും രാവിലെ ഞാൻ സാധാരണ വീട്ടിൽ കഴിഞ്ഞാൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ എനിക്ക് ഇഷ്ടമല്ല, എവിടെയെങ്കിലും പോകുമ്പോഴേടുള്ളതാണ്. പക്ഷേ ഇപ്പം ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോഴും നമ്മുടെ വർക്കൊക്കെ നടക്കുമ്പോഴത്തേക്കും ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യാറുണ്ട്. ആൻഡ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വരുന്ന ഹൈറലോണിക് ആസിഡ് ആണ്. സോ അതുകൊണ്ട് നമ്മുടെ സ്കിൻ ഒട്ടും തന്നെ ഡ്രൈ ആക്കാതെ നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല അടിപൊളിയായിട്ട് എന്താ വയ്ക്കാം, ഹൈഡ്രേറ്റഡ് പ്ലംബ് ആയിട്ട് വയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ ഇ ഉണ്ട്, ഫ്രാഗ്രൻസ് ഫ്രീ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഡെർമാക്കോടെ എല്ലാ പ്രോഡക്ട്സും ഫ്രാഗ്രൻസ് ഫ്രീ ആണ്. ആയിട്ട് നിങ്ങൾ ഗ്ലാമി 2023 എന്നുകൊണ്ട് കോൾ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് 20% ഓഫ് കിട്ടും, അതുകൂടെ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ ഓരോ തവണ ഡെർമാക്കോയിൽ നിന്ന് പ്രോഡക്ട്സ് വാങ്ങുന്ന സമയത്ത് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഓർഡർ ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താ എഡ്യൂക്കേറ്റ് അലോങ് വിത്ത് ഭൂമി ആ ഒരു പ്രോഗ്രാമായിട്ട് നമ്മൾ ലിങ്ക് ആവാണ് ചെയ്യുന്നത്. സോ അവർ പറയുന്നത് ഒരു വർഷത്തിൽ 10,000-ത്തിലധികം സ്റ്റുഡൻസിനെ പഠിപ്പിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. അതിൽ അവർ പ്ലജ് ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. സോ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റുകൾ ട്രൈ ചെയ്ത് നോക്കാം, മസ്റ്റ് ട്രൈ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. സ്കിന്നിന് ഭയങ്കരമായിട്ട് വർക്കാവുന്ന പ്രോഡക്റ്റ്സാണ്. ആക്റ്റീവ് ആക്നെ ഉള്ളവർക്ക് ഞാൻ ഇങ്ങനെ സൂപ്പർ സൂപ്പർ ഡൂപ്പർ എന്നൊക്കെ പറയത്തില്ല, അതേപോലെ ആക്റ്റീവ് ആക്നെ ഉള്ളവരും നിങ്ങൾ എന്തായാലും മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു മീഷോയിൽ നിന്ന് എടുത്തിട്ടുള്ള എല്ലാം ബിലോ 500 അകത്തെയാണ്, ചിലത് 300, എനിക്ക് തോന്നുന്നു ഒന്നുണ്ട് മാത്രം ഒരു 370 ആ ഒരു റേറ്റിൽ വരുന്നുള്ളൂ, ബാക്കിയെല്ലാം ആ ഒരു നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഫസ്റ്റ് ഡ്രസ്സ് ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു ബ്രൗൺ ടോപ്പാണ്, ഇതൊരു ക്രോപ്പ് ടോപ്പാണ്. ആക്ച്വലി ഇത് ക്രോപ്പ് ടോപ്പ് മീൻസ് ഒരു ടീഷർട്ട് ആ മാതിരി വരത്തില്ല, അതേപോലെയാണ്. ഇത് ഫുൾ സ്ലീവ്സ് ആണ്, നമ്മളിങ്ങനെ ഫുൾ സ്ലീവ്സ് നടക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ കൈക്ക് നീളം കൊണ്ടിട്ടാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്രയുള്ളൂ. പക്ഷേ ഒരുപാട് പേർക്ക് ഫുൾ സ്ലീവ്സ് ആയിട്ട് കിടക്കുന്നുണ്ട്. ആൻഡ് ഒരു വീ നെക്കാണ് വരുന്നത്, കളർ വരുന്നുണ്ട്, അത് അടിപൊളിയാണ് കേട്ടോ. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ബ്രൗൺ ആണ്. എൻ്റെ ബ്രൗൺ ഇല്ല, ബ്രൗൺ ഒന്നും എന്താണെന്ന് പറയൂ, എല്ലാവർക്കും ചേരുന്ന ഭയങ്കര കിടിലായിട്ട് ചേരുന്ന കളറാണ്. അതായത് ഇപ്പം പറയാം നമുക്ക് ഇന്ന ടോൺ എന്നില്ല, അതൊരു ന്യൂട്രൽ കളറാണ്. ഏത് ടോണായാലും അടിപൊളിയായിട്ട് ചേരുന്ന കളറാണ് ബ്രൗണ്, വൈറ്റ്, ഗ്രേ,
ബ്രൗൺ ബ്ലാക്ക് ഗ്രേ എന്നൊക്കെ പറയുന്നത്. ആൻഡ് ഇത് വൈറ്റ് ലൈറ്റ് ബ്ലൂയിൽ വരുന്നുണ്ട്, പിന്നെ ലാവൻഡർ വരുന്നുണ്ട്, പിങ്ക്, റെഡ്, ബ്ലാക്ക്, പിന്നെ എല്ലാ ഒരു റസ്റ്റ് ഗ്രീൻ ഒക്കെ കളറ് വരുന്നുണ്ട്. പക്ഷെ സീരിയസ്ലി പറയാലോ, ബ്രൗഡ് എന്ന് പറയുന്ന ഒരു ക്ലാസിക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറാണ്. ആൻഡ് എനിക്ക് ഇതിട്ടപ്പോൾ തുടങ്ങി, ഇനി ഇതിട്ടുകൊണ്ടും ഞാൻ സിനിമ കാണാൻ പോയിരുന്നു. സിനിമ കാണാൻ പോയപ്പോഴത്തേക്ക് എനിക്ക് വിശ്വസിക്കാൻ വയ്യ, ഞാനിങ്ങനെ ജസ്റ്റ് ഞാൻ അവിടെ കണ്ണാടി നോക്കിയപ്പോൾ ഞാൻ ഉണങ്ങി കഴിച്ചു. അതെ, എനിക്ക് ഇടുപ്പൊന്നുമില്ല, മുമ്പാണെങ്കിൽ എൻ്റെ ഇടുപ്പ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ഇപ്പം ശരിയാക്കി തടിയടുത്ത് ഞാൻ നല്ല പോകാൻ സംഭവിക്കില്ല, ഇങ്ങനെ ഇരിക്കുന്നു എൻ്റെ അടുപ്പ് ഇങ്ങനെ. പക്ഷെ എനിക്ക് സത്യമല്ല, എനിക്ക് സന്തോഷമുണ്ട്, താങ്ക്സ് ടു ഡീറ്റ. അപ്പോൾ ഞാൻ ഒരു ഒരാഴ്ചയായിട്ട് ഒരു ഒന്നൊന്നര ആഴ്ച ഞാൻ എൻ്റെ ബ്രേക്ക് എടുത്തിട്ടാണ് എനിക്ക് ഇത് സമയമില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതൽ വീണ്ടും അക്രമം തുടങ്ങാറുള്ളത്. എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ അമ്മ ഇവിടെ ഓടി ഇടുന്നൊക്കെ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കും, അവളെ അവർ നേരാൻ വേണ്ട, ഇങ്ങനെ ഇങ്ങനെ നടക്കുമെന്ന് ഞാൻ സോറി ഗൈസ് ഇതെനക്ക് നടക്കുമെന്ന്. അപ്പോൾ ഷോ ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറി. ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 301 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആൻഡ് ഈ 301 ഞാൻ എടുത്ത സൈസ് എക്സ്ട്രാ ലാർജ് ആണ് കേട്ടോ. കാരണം എനിക്കറിയാം ക്രോപ്പ് ടോപ്പ് എങ്ങനെയായിരിക്കും എനിക്ക് ഫിറ്റ് ആവുന്നത്. അപ്പോൾ ഞാൻ എക്സ്ട്രാ ലാർജ് ആണ് എടുത്ത്, എനിക്ക് കറക്റ്റാണ്. ആൻഡ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈക്രാ മെറ്റീരിയലാണ്, ഇച്ചിരി വലിയോ പക്ഷെ വലിയത്തില്ല, വലിയില് ചിച്ചിരി വലിയ, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. പിന്നെ പറയണമെന്നുണ്ടെങ്കിൽ ഇതിന് 301 രൂപയ്ക്ക് ലാഭമാണെന്ന് ചോദിച്ചാൽ ലാഭമാണ്. പക്ഷെ നിങ്ങൾ മറ്റേ കല്ലിലൊക്കെ കയറി യശോദേ ഇങ്ങനെ ഇങ്ങനെ അടിച്ച് കഴിവരുത്, എനിക്ക് എന്നിട്ട് നൂലൊക്കെ പിന്നി വരാനുള്ള ചാൻസ് കൂടുതലാണ്. ചെറുതായിട്ട് ഇങ്ങനെ നൂലൊക്കെ പിന്നി വരും. പക്ഷേ ഇല്ല, നിങ്ങൾ മാനം മര്യാദയ്ക്ക്. ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ ഷാംപൂ വാഷാണ് ചെയ്തത്. ഷാംപൂ നല്ലപോലെ കലക്കിയിട്ട് 2 തവണ മുക്കിയെടുത്താൽ ശരിയിടും, ഇത്രേ ഉള്ളൂ. ക്ലിനിക് പ്ലസിൻ്റെ ഷാംപൂ എടുത്ത് 2 തവണ മുക്കുന്നു എടുത്തിടുന്നു, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളും അതേപോലെ ചെയ്യും, അപ്പോഴത്തേക്ക് ഇഷ്യൂ വരത്തില്ല. കുറേ നാൾ യൂസ് ചെയ്യും, എനിക്ക് തോന്നുന്നു 3-4 മാസമൊക്കെ നമുക്ക് ഒരു മാസത്തെ ഒരു 5-6 തവണയൊക്കെ യൂസ് ചെയ്താലും ഒരു 6 മാസമൊക്കെ നമുക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ വരുന്ന ഒരു ടോപ്പാണ്. ആക്ച്വലി എനിക്ക് തുടങ്ങുമ്പോൾ എനിക്ക് കുറേ കരക്കണക്ക് തോന്നാറുണ്ട്. ദാ ഇത്, ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ടോപ്പ്. പിന്നെ പറയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 370. നമ്മൾ ഇത് ഞാൻ ഇട്ടുകൊണ്ട് പോയ സമയത്ത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കണ്ടു. അപ്പോൾ എൻ്റെ ചോദിച്ചു നല്ല ടോപ്പ് എവിടെ നിന്നാണ്. ഞാൻ പറഞ്ഞു മീഷോയിൽ നിന്നാണ്, ഇത് 300 രൂപയുള്ളതെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ 300 370 റേറ്റ് വരുന്നു. ഞാൻ അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്, സോറി, റിയലി സോറി. പിന്നെ പറയണം, അന്ന് ഞാൻ കണ്ടപ്പോഴത്തേക്ക് ഞാനും നമ്മുടെ ഫാമിലി മെമ്പറോട് ഒരുമിച്ച് അടുത്തിരുന്നാണ് വന്നത് ബസ്സിൽ. അപ്പം ഞാൻ ഉറങ്ങിയ പറഞ്ഞു, ഞാൻ ഇന്നലെ ഉറങ്ങിയില്ല, ഞാൻ ഉറങ്ങാണ്. ഞാൻ ബസ് തന്നെ ബസ് കയറി ഞാൻ ഇപ്പം വേണ്ട കണ്ണടച്ചോളേ ചത്തോളേ. അപ്പം ഞാൻ ഇങ്ങനെ കിടന്നു. അപ്പോൾ എനിക്ക് പോകാൻ നേരത്തെ എനിക്ക് ഉമ്മയൊക്കെ നോക്കി, എന്ത് സന്തോഷമായിരുന്നു. ഞാനിങ്ങനെ നമ്മളെപ്പോഴൊരെയൊക്കെ മുട്ടായി കഴിച്ചിട്ട് നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് അകത്തൂടെ ഒരു തണുത്ത ശ്വാസം പോകില്ല. അതേണക്ക് എൻ്റെ മനസ്സങ്ങ് നിറഞ്ഞ ഭയങ്കര സന്തോഷം. ഉമ്മയൊക്കെ എന്നപ്പോൾ ആ ഉമ്മ എങ്ങനത്തെ ഉമ്മയെന്നറിയോ, മുട്ട് പോലത്തെ ഉമ്മ. എനിക്ക് പറയാൻ ഭയങ്കര സന്തോഷം. ഞാൻ ഇങ്ങനെ ഞാൻ അപ്പം ഇങ്ങനെ വേണേ ഞാൻ അപ്പം മറ്റേ ബാൻഡ് മേളമൊക്കെ നടത്തി എൻ്റെ ഉള്ളിൽ ഇടത്തസല്ലാലേസിറത്ത് വെച്ച് കിട്ട, അങ്ങനത്തെ ഒരു മൂഡായിരുന്നു എനിക്ക്. എന്ത് ഹാപ്പിയായിരുന്നു എന്നറിയോ, ഭയങ്കര ഹാപ്പിയായിരുന്നു. സീരിയസ്ലി ഗൈസ്, അപ്പം അവൾ ആ കൊച്ചെൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, എനിക്ക് പേടിയായിരുന്നു ചേച്ചി കാണുമ്പോൾ, എനിക്ക് വന്ന് മിണ്ടാൻ പേടിയായിരുന്നു ചേച്ചി. ഇനി മൂശയായിട്ടാണെന്നൊക്കെ വിചാരിച്ചു, ഞാൻ മൂശയായിട്ടെന്നൊക്കെ വിചാരിച്ചാണ്ടോ എന്നെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും. നിങ്ങൾ വിചാരിക്കും എവിടെ എന്താ ഇവിടെ ഇങ്ങനെ ഇവിടെ കട്ട ജാടയിട്ട് നിൽക്കില്ല. ഞാൻ ചിലപ്പോൾ അങ്ങനെയാണ് നിൽക്കുന്നത്, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് മിണ്ടാകും, വേറെ എന്തെങ്കിലും ആലോചിക്കും, എൻ്റെ മുഖത്തൊരു വീർപ്പൊക്കെ വന്നിരിക്കും. പക്ഷേ സീരിയസ്ലി ഗൈസ്, നിങ്ങൾ വന്ന് മിണ്ടിയാൽ ഞാൻ എൻ്റെ അടുത്ത് മിണ്ടിയിട്ടുള്ളവർക്ക് അറിയാം, നമ്മൾ ഒരുപാട് പേരിപ്പോൾ കാണുന്നുണ്ട്. മിണ്ടിയിട്ടുള്ളവർക്ക് അറിയാം, ഇപ്പം എന്നെ കണ്ടിട്ടുള്ളവരെ മിണ്ടിയിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയാം. ശരി, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞോണ്ട് പോകണം. എന്തോ ഭവാനി, എന്തോ ഇതാണ് ഡ്രസ്സ്, ഗ്രീൻ ഡ്രസ്സ്, ഒരു കോളർ വന്നിട്ടുണ്ട്. ആക്ച്വലി ഇത് കോളർ എന്നല്ല കേട്ടോ പറയുന്നത്, നമുക്ക് ഇത് ഇങ്ങനെയല്ല, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഇതാണ് വന്നിട്ട്, നിങ്ങൾക്ക് കിട്ടണം മനസ്സിലാവും. ഇതാണ് അതിൻ്റെ അവിടെ ഒരു വള്ളിയും കൂടി ഇതേപോലെ വന്നിട്ടുണ്ട്. ആൻഡ് സ്ലീവ്സ് വന്നിട്ട് 3-4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ ഇവിടെ ഇതേപോലെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് ക്രോപ്പ് ടോപ്പാണ്. എനിക്ക് പറയാനുള്ള കാര്യം, 370 രൂപയ്ക്ക് സീരിയസ്ലി നമുക്ക് കട്ട ലാഭമാണ്. ഇത് 370 രൂപ എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിച്ചു, കാരണം അടിപൊളി എന്ന് വെച്ചാൽ ഭയങ്കര ഭംഗിയാണ്. ഞാൻ തലയൊക്കെ വെച്ചിട്ട് പറയണ, അത്രയ്ക്ക് പൊളിയാണ്. നമ്മൾ കാണുന്ന ആൾക്കാർ ആരും വിചാരിക്കൂല ഇത് 370 കുറഞ്ഞ പൈസയെന്നല്ല, 370 രൂപയ്ക്ക് ഇത്രയും നല്ല സാധനം കിട്ടും എന്ന് നമുക്ക് തോന്നി. ഇപ്പോൾ അത്രയ്ക്ക് പൊളി പ്രൊഡക്റ്റാണ്. ആൻഡ് ഇതിനെ നോക്കുകയാണെങ്കിൽ വേറെ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ, വേറെ കളേഴ്സ്. ഇതിൽ ബ്ലൂ വരുന്നുണ്ട്, നേവി ബ്ലൂ വരുന്നുണ്ട്. ആൻഡ് ലാവൻഡർ അല്ല, നേവി ബ്ലൂ ആണ് വരുന്നത്. നേവി ബ്ലൂ, എനിക്ക് നേവി ബ്ലൂവിനെക്കാളും നേവി ബ്ലൂ നല്ലതായിരിക്കും, പക്ഷേ എനിക്ക് ഈ പേസ്റ്റൽ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതൊരു ലൈറ്റ് ബ്ലൂ ജീൻസൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു. ആൻഡ് ഇതാണ് വരുന്നത്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഭയങ്കര ഗിഡിലാണ്, സൂപ്പറാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് ഈ ഡ്രസ്സാണ്.
ആൻഡ് ഇതാദ്യമേ പറയുന്നത് ഭയങ്കര ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഡ്രസ്സാണ്. അതായത് നമുക്ക് ഉള്ളിൽ എന്തിട്ടാലും അതറിയാൻ വേണ്ടിയിട്ട് പറ്റും. എന്തായാലും സ്ലിപ്സ് ആയാലും അല്ലെന്നുണ്ടെങ്കിൽ ഷിമ്മി ആയാലും ബ്രാ ആയാലും എന്തിട്ടാലും അറിയാൻ വേണ്ടിയിട്ട് പറ്റും. എനിക്ക് അറിയത്തില്ലായിരുന്നു, ഞാൻ അറിയാതെ വാങ്ങിച്ചതാണ്. പക്ഷേ സീരിയസ്ലി വന്നപ്പോൾ എനിക്കിഷ്ടമായി. ഓക്കെ, ഇതായാലും ഞാൻ റിട്ടേൺ കൊടുത്തതാണ്. അതാ ഈ ഒരു മെറൂൺ കളറിലുള്ള ഒരു ടോപ്പാണ്, റെഡിഷ് മെറൂൺ കളറിലുള്ള ഒരു ക്രോപ്പ് ടോപ്പാണ്. സ്ലീവ്സ് വന്നിട്ട് ഫുൾ സ്ലീവ്സ് ആണ് വരുന്നത്. ആൻഡ് നമ്മുടെ ഇവിടെ ആയിട്ട് ലൈക്ക് ഒരു എംബ്രോയിഡറി ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്, കണ്ടോ, അടിപൊളിയാണ്. ആൻഡ് ഇതിനകത്ത് നിങ്ങൾ ഒന്നെങ്കിൽ ഒരു ഒരു ഡാർക്ക് കളർ എന്തെങ്കിലും ഇടുക. അതായത് ഇപ്പം ഡാർക്ക് കളർ ആയിട്ട് നമുക്ക് ക്യാമി വാങ്ങാൻ കിട്ടും, ക്യാമി വിത്ത് ബ്രാ, ക്യാമിസോൾ വിത്ത് ബ്രാ ഒക്കെ വാങ്ങാൻ കിട്ടും. അപ്പം അതൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ക്രോപ്പ് ആയിട്ടുള്ള എന്തായാലും ഇവിടെ ലോങ് ആയിട്ടുള്ള ഇടയിൽ വൃത്തിയിട്ടായിരിക്കും. അപ്പോൾ ഇതാകുമ്പം അടിപൊളിയായിരിക്കും. ആൻഡ് ഇതിൻ്റെ ബാക്കിൽ ഇവിടെ വന്നിട്ട് ഇലാസ്റ്റിക് ആണ് വരുന്നത്, കണ്ടോ, ഫുള്ള് ട്രാൻസ്പാരൻ്റ് ആണ്. കണ്ട ഫുള്ള് ട്രാൻസ്പാരൻ്റ് ആണ്, പക്ഷേ ഇട്ട് കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. ഇപ്പം ചിലർക്ക് കുഴപ്പമില്ലായിരിക്കും, എനിക്ക് ട്രാൻസ്പാരൻ്റ് ഇട്ടാലും പ്രശ്നമില്ല എന്ന് വിചാരിക്കുന്ന, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവരെങ്ങനെ ഡ്രസ്സ് ചെയ്യണമെന്നുള്ളത്. പക്ഷേ ഇത് അടിപൊളി എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പം ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആണ് എനിക്ക് ഇടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സീനില്ല, ഇപ്പം ലൈക്ക് വാങ്ങണ്ട. ഇല്ല നിങ്ങൾക്ക് ഓക്കെ, നിങ്ങൾ കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ സീരിയസ്ലി, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 342 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആൻഡ് ഇനി ഇപ്പം സെയിൽ നടക്കാൻ വേണ്ടി പോകണം, റിപ്പബ്ലിക് ഡേ സെയിലൊക്കെ വരും, അപ്പോഴും നിങ്ങൾ വാങ്ങാൻ നോക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ വാങ്ങാൻ പറ്റും, കുറച്ചുകൂടെ വില കുറച്ച് വാങ്ങാൻ പറ്റും. ഇപ്പം ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ കുറേ നാളായി. ഞാൻ വീഡിയോ നമ്മുടെ ഡിസംബറിൽ വീഡിയോ ഇത് എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ പറ്റിയില്ല, നടന്നില്ല. ആൻഡ് ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്, ബ്ലാക്ക്, പീകോക്ക് ബ്ലൂ, ബ്രൗണ്, യെല്ലോ, ലാവൻഡർ, പിങ്ക്, ഗ്രീന്, ന്യൂഡ്, ലൈക്ക് ബെയ്ജ്, ആ ഒരു കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ്. ആൻഡ് ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇവിടെ കണ്ടു, അതായത് നമ്മുടെ ചെസ്റ്റ് വന്നിട്ട് ഈ ഒരു ഭാഗമല്ലേ, ആ ഒരു ഭാഗത്ത് ഫുള്ള് ട്രാൻസ്പാരൻ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 342 രൂപയാണ്. അപ്പോൾ 342 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഓരോരുത്തരനുസരിച്ച്, എനിക്ക് നോക്കണമെങ്കിൽ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി വൈസില്ല, എനിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല, കളർ പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ എൻ്റെ ട്രാൻസ്പാരൻ്റ് അടുത്തോ, അതാണ് നമ്മൾ അകത്തൊരു ക്യാമി ഇടുമ്പോഴത്തേക്ക് ഉള്ള ഒരു അപ്പോഴത്തേക്ക് ആ സീൻ അങ്ങ് മാറി കിട്ടും. പക്ഷേ ഇത് അടിപൊളി പ്രോഡക്റ്റ്, നമുക്ക് ബീച്ച് വെയർ ഒക്കെ ആയിട്ടിടാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്ന ലെപ്പേർഡ് പ്രിന്റുള്ള ഒരു ക്രോപ്പ് ടോപ്പ് ആണ്. ഇതാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 242 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആൻഡ് ഇത് ഇടാൻ കംഫർട്ടബിൾ ആണ്. ഇത് ഞാൻ എടുത്തിട്ടുള്ള സൈസ് വന്നിട്ട് ഞാൻ എടുത്തത് മീഡിയം ആണ് സൈസ് എടുത്തിട്ടുള്ള. പക്ഷേ ഇത് ചിലപ്പോൾ ഭയങ്കര ബോഡി ആയിട്ട് ഒട്ടിക്കിടക്കുന്ന ടൈപ്പല്ല, പക്ഷേ എനിക്ക് ഇത് ഇറുകിയിരിക്കാൻ ഇഷ്ടമല്ലാത്തതാണ് ഞാൻ മീഡിയം എടുത്തത്. ആൻഡ് ഇത് പോളിസ്റ്റർ ആണ് വരുന്നത്, മെറ്റീരിയൽ വന്നിട്ട് ഇച്ചിരി ചൂടൊക്കെ ഉണ്ടാകും കേട്ടോ, ഇച്ചിരി ചൂടുണ്ടാവും. ആൻഡ് ഇതാ ഒരു 3-4 സ്ലീവ്സ് ആണ് വരുന്നത്, ഇച്ചിരി ഒരു പഫ് സ്ലീവ്സ് പോലെയാണ്. ആൻഡ് ഓവറോൾ ദ പ്രോഡക്റ്റ് വന്നിട്ട് നല്ലതാണ്, കാരണം 242 സീരിയസ്ലി അടിപൊളിയാണ് കേട്ടോ. 242 അടിപൊളി പ്രോഡക്റ്റ് ആണ്. ആൻഡ് നോക്കുകയാണെങ്കിൽ നെക്ക് വന്നിട്ട് വി നെക്കാണ്, ഒരു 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 വി നെക്കാണ് വരുന്നത്. നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ വന്നിട്ട് ഇലാസ്റ്റിക് ആണ്, ഇലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. ആൻഡ് ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നാണ്, കാരണം ലെപ്പേർഡ് പ്രിൻ്റ് എന്ന് പറയുന്നത് ഭയങ്കര എപ്പോഴും ഒരു ഇച്ചിരി എന്തായാലും മറ്റേ ഇതാണ് കുൽസിതം ഉള്ളൊരിതാണ് വെച്ചാൽ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഇതാണ്. സോ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. എനിക്കിപ്പോൾ മുടി കിട്ടിയാൽ എനിക്ക് ഇങ്ങനെ തോന്നുന്നു മറ്റേ കിങ്ങിൽ മമ്മൂട്ടിയാക്കുമല്ല, ഇങ്ങനെ ഇങ്ങനെ ആക്കുമല്ല, അതെനിക്ക് ചുമ്മാ ഷോ പറ്റിച്ചോ പറ്റിച്ചോ. സോ ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് സത്യമല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ എടുത്തത്. ആൻഡ് നമ്മളിത് വന്നപ്പോഴത്തേക്ക് എനിക്കിത് മെറ്റീരിയലിൻ്റെ പ്രശ്നമൊന്നും തോന്നിയില്ല, അകത്ത് ഇതേപോലെ വൈറ്റ് ആണ് കേട്ടോ വരുന്നത്, മെറ്റീരിയൽ പ്രശ്നമൊന്നുമില്ല. ഇത് എന്തായാലും കളർ പോകത്തില്ല, ഉറപ്പാണ്, അങ്ങനെ പെട്ടെന്ന് അരച്ചൊന്നും പോകത്തില്ല. നിങ്ങൾക്ക് ഏകദേശം 2-3 വർഷമൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ്. ആക്ച്വലി ഇതൊരു ഞാൻ എടുത്തിട്ടുള്ള മിക്കുള്ളതെല്ലാം ക്രോപ്പ് ടോപ്പാണ്. ആൻഡ് ഈ ഒരു ഇതൊരു ക്രോപ്പ് ടോപ്പാണ്. നമുക്ക് ലൈക്ക് ഇവിടെ ഇങ്ങനെ എന്താണെന്ന് അറിയോ, നമ്മുടെ ഈ ഇവിടെ വരുന്നത് ഇലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്, ഇലാസ്റ്റിക്. പക്ഷേ ഇത് കെട്ടാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നെ കുറച്ചുകൂടെ നന്നായിരുന്നേന. ആൻഡ് ഇത് ബാക്ക് വരുന്നത് ഇവിടെ ഇലാസ്റ്റിക് ആണ്. മുമ്പ് ഇത് ബാക്കിൽ ഫ്രണ്ടിൽ ഒരേപോലെ ഇലാസ്റ്റിക് പറഞ്ഞ ടോപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് ചേരത്തില്ല, കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ബ്രസ്റ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഹെവി ആയിട്ട് നിൽക്കണമെന്നൊക്കെ എനിക്ക് തോന്നും. അതായത് അത് മാത്രം ഇങ്ങനെ ഇറച്ച് നിൽക്കുന്നതാണെന്നൊക്കെ തോന്നും. അപ്പോൾ എനിക്കത് ഇഷ്ടമല്ല, ഞാൻ എനിക്ക് ഇട്ടുകൊണ്ടോ, അപ്പോൾ ഇട്ടുകൊണ്ടോ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. അത് നോക്കണം, മുഖത്താണെങ്കിൽ എനിക്ക് പിന്നെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ഓക്കെ, ദാ ഇതാണ്. ആൻഡ് വി പോലത്തെ നെക്കാണ് വരുന്നത്. ആൻഡ് ഷോൾഡറിൽ വരുന്നത് ഇതാണ്, ഇലാസ്റ്റിക് ആണ് വരുന്നത്. ആൻഡ് ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ഫുൾ സ്ലീവ് മീൻസ് കുറച്ചൊന്ന് പൊടി കയറിയിരിക്കും. ആൻഡ് നമ്മുടെ ഇവിടെ ഇല്ലേ റിസ്റ്റിൻ്റെ അവിടെ വന്നിട്ട് ഇതേപോലെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ആൻഡ് ഇത് ഓവറോൾ നോക്കുകയാണെങ്കിൽ നല്ലതാണ്, ഒരു പിങ്കില് ഫ്ലോറൽ പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. സീരിയസ്ലി ഇത് കളർ പോകത്തില്ല. ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്
റേറ്റ് വന്നിട്ട് 281 ആണ്. ഇത് ബ്ലൂ വരുന്നുണ്ട്, ആഷ്, ഡാർക്ക് പിങ്ക്, യെല്ലോ, വൈറ്റ് വരുന്നുണ്ട്. അപ്പൊ ഇതൊരു ഒരു ഒരു പിങ്കിഷ് ടൈപ്പാണ്, ഒരു പിങ്ക് ആണ്. കുറച്ചുകൂടെ എനിക്ക് ഇഷ്ടമായിട്ടോ, കാരണം കാണാൻ നല്ല രസമുണ്ട്. മുമ്പ് എനിക്ക് ക്രോപ്പ് ടോപ്പ് ഇടാൻ പറ്റൂലായിരുന്നു, കാരണം എനിക്ക് വയറാണ് ഇങ്ങനെ നിൽക്കുമായിരുന്നു, വരൂ നമുക്ക് യുദ്ധത്തിന് പോവാന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ നിൽക്കുന്നത് ഇങ്ങനെ നിന്നാ, ഇങ്ങനെ നിന്നിട്ട് ഞാൻ കുനിഞ്ഞു നോക്കി എനിക്ക് തറ കാണാൻ പറ്റാത്ത രീതിക്ക് വയറായിരുന്നു. നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ കാല് കാണാൻ പറ്റണം, അതായത് നമ്മളിങ്ങനെ കുമ്പിടാതെ നമ്മളിങ്ങനെ നോക്കാൻ പറ്റി നമ്മളെ കാല് കാണാൻ പറ്റണം. ഇങ്ങനെ നോക്കാം, പക്ഷെ എനിക്ക് അങ്ങനെയല്ല, ഇങ്ങനെ നോക്കിയാലേ കാല് കാണാൻ പറ്റില്ല, ബിക്കോസ് എൻ്റെ വയറ്. ഇപ്പം എനിക്ക് നോക്കാൻ വേണ്ടി, അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് കാണാൻ വേണ്ടി വരില്ല. ഇത് എൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞാൽ, ആര് ബോഡി ഷേമിംഗ് ചെയ്യുന്നതല്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാൽ, കാരണം ഞാനത് കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഡയറ്റും അങ്ങനെയൊക്കെ നോക്കുന്നത്. വെയ്റ്റ് ലോസ് ജേണി ഞാൻ ഉടനെ ചെയ്യുന്നുണ്ട്, സീരിയസ്ലി ഈ മന്ത് ഉണ്ടാവും. ഓക്കെ, റൈറ്റ്, നോക്കാം. ഇവിടെ കുറച്ചൊന്ന് ട്രാൻസ്പാരൻ്റ് ആണ്, നമുക്ക് അണ്ടർ ആംസ് ഒക്കെ പൊയ്ക്കൊന്ന് കാണാൻ വേണ്ടി പറ്റും, ക്ലിയർ ആയിട്ടൊന്നും കാണാൻ വേണ്ടി പറ്റില്ല. പിന്നെ ബാക്കിയുള്ളതൊന്നും സീനില്ല, ഒരു ഇഷ്യൂ ഇല്ല. സോ ഇത് പ്രോഡക്റ്റിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ആക്ച്വലി ഇത് ഇപ്പോൾ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് കൊടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, കോഡ് കൊടുത്തേക്ക്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു കോഡ് കൊടുത്ത് ചിലതൊക്കെ തെറ്റാണ് കിട്ടുന്നില്ല. കറക്റ്റ് ഞാൻ എഴുതി വെച്ചിട്ടാണ് ഞാൻ കോഡ് ടൈപ്പ് ചെയ്തെടുക്കുന്നത്, പക്ഷെ എന്താണെന്ന് അറിയോ, ചിലപ്പം നമ്മൾ സെർച്ച് ചെയ്യണ കിട്ടാളെ മേ ബി അതിൻ്റെ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആണ്. അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ, നിങ്ങൾ എൻ്റെ ഫോട്ടോ ഒന്നുകിൽ ഞാൻ ഇട്ടുകൊണ്ട് നിൽക്കുന്നതോ അല്ലാതെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ഇങ്ങനെ ക്യാമറ ഇതേക്ക് ഇമേജ് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എക്സാക്ട് പ്രോഡക്റ്റ്, അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നോക്കാം അടുത്ത വീഡിയോ കണ്ടിട്ട്. ബൈ ബൈ.